മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ നിങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ട് പോകാനുള്ള ചാൻസ് വളരെയധികം കുറയ്ക്കും. ഞാൻ കീരൂസ്, പുതിയൊരു വീഡിയോയിലുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൂട്ടുകാർ, ആദ്യമായിട്ടാണോ എൻ്റെ വീഡിയോ കാണുന്നത് എങ്കിൽ യൂട്യൂബിൽ ഈ ഒരു കാണുന്ന ചാനലുണ്ടല്ലോ, അത് നമ്മുടെ ചാനലാണ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിടുക. അപ്പോൾ എന്തുണ്ടാവുമെന്ന് അറിയുമോ? നമ്മളെന്തെങ്കിലും വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഉടൻ തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരും. ഫേസ്ബുക്കിൽ നിങ്ങൾ വീഡിയോ കാണാറുണ്ടോ? നമ്മുടെ പേജാണ്. ഒന്ന് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന അതേ സമയത്ത് കൂട്ടുകാരുടെ ടൈം ലൈനിലോട്ട് നമ്മുടെ വീഡിയോയും എത്തിച്ചേരും. ഇന്നത്തെ ഈ ഒരു അപ്ലിക്കേഷൻ ഉണ്ടല്ലോ, കൂട്ടുകാരുടെ മൊബൈൽ ഫോണിൽ എന്തായാലും ഇൻസ്റ്റാൾ ചെയ്തിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഒരു പക്ഷേ എന്തായാലും ഉപകരിക്കും. ചെറിയൊരു പരിപാടി കാണിച്ചതാവേ. എൻ്റെ ഈ ഒരു ഫോണ് എൻ്റെ ഈ ഒരു ബാഗിലോട്ട് ഇട്ടിട്ട് ഞാനൊന്ന് ലോക്ക് ചെയ്യാണ്. ലോക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ ഒരുപക്ഷെ നമ്മളെ മൊബൈൽ ഫോൺ ഇങ്ങനെ ബാഗിനുള്ളിലൊക്കെ വെച്ചിട്ടുണ്ടാവും. അങ്ങനെ വെച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ മൊബൈൽ ഫോൺ മറ്റാരെങ്കിലും മോഷ്ടിക്കപ്പെടാനുള്ള ചാൻസുകൾ വളരെയധികം കൂടുതലാണ്. ഇപ്പം നമ്മളുടെ ബാഗ് തുറന്നിട്ടോ ബാഗിൻ്റെ അടി ക്ലോസ് ചെയ്തിട്ടൊക്കെ നമ്മുടെ മൊബൈൽ ഫോൺ ആരെങ്കിലും എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. കണ്ടോ, ഇനി ഇത് ഓഫ് ചെയ്യാൻ പറ്റൂല. ഇതെങ്ങനെ ആക്കിയാലും സാധനം ഓഫ് ആവൂല. എമർജൻസിക്ക് കോള് പോകണം, അല്ലാതെ വേറെ ഒന്നുമല്ല. കാണാൻ കഴിയും എമർജൻസി കോള് പോകുന്നേ ഉള്ളൂ, വേറെ ഒന്നും നടക്കൂല ഇനി ഇതിൽ. നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു പാസ്വേഡ് ഉണ്ട്, ആ പാസ്വേഡ് എൻ്റർ ചെയ്യാതെ ഈ ഒരു സാധനം ഇതിൻ്റെ ഒച്ചമുലിൽ നിൽക്കൂല. ഇനി നമ്മൾ തിരക്കേറിയ ഒരു നഗരത്തിലൂടെയോ അതുമല്ലെങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്തോ ബസ്സിലോ ട്രെയിനിലോ എവിടെയെങ്കിലും ആയിക്കോട്ടെ തിരക്കാവുന്ന ഒരു സമയത്ത് ഒരു പക്ഷെ നമ്മളെല്ലാവരും നമ്മുടെ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുക, അധികവും ഇവിടെ ഈ ഒരു പോക്കറ്റിൽ വെച്ചിട്ടാകും, അതല്ലെങ്കിൽ ജീൻസിൻ്റെ പോക്കറ്റിൽ. എന്തായാലും മോഷ്ടിക്കാൻ വരുന്നവർ അത് എവിടെയായാലും കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് വന്നിട്ടുണ്ടാവുക. നമ്മുടെ പോക്കറ്റിൽ നിന്നൊക്കെ നമ്മൾ പോലും അറിയാതെ ഒരു തിരക്കിൻ്റെ ഇടയിൽ നിന്ന് ആരെങ്കിലും എടുത്തു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്മാർട്ട് ഫോണിന് എന്തായാലും വിളിച്ചു പറയാനൊന്നും പറ്റൂല, അയ്യോ എന്നെ കൊണ്ടുപോകുന്നേ എന്നൊന്നും. അപ്പോൾ അതിന് പകരം നമുക്കൊരു അലേർട്ട് ഇതിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഉദാഹരണത്തിന് എൻ്റെ പോക്കറ്റിൽ ഞാൻ ഈ ഒരു സാധനം വെച്ചു. ഇനി എൻ്റെ പോക്കറ്റിൽ നിന്ന് ഇതാരെങ്കിലും എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ബസ്സിലോ ട്രെയിനിലോ ഞാനൊന്ന് കിടന്നൊന്ന് മയങ്ങിപ്പോയി, ആ സമയത്താണല്ലോ ഇത് എന്തായാലും കൊണ്ടുപോകാനുള്ള ചാൻസ്. അതല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ പോക്കറ്റിൽ നിന്ന് യാദൃശികമായിട്ട് ഇത് പ്ലാറ്റ്ഫോമിലോട്ട് ഒന്ന് വീണു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നതെന്ന് നോക്കാം. ഉദാഹരണത്തിന് ഇത് പോക്കറ്റിൽ നിന്ന് വേറെ ആരെങ്കിലും എടുക്കുകയാണെങ്കിൽ നേരത്തെ കാണിച്ച പോലെ തന്നെ അലേർട്ടായി കൊണ്ടിരിക്കും. ഇനി ഒന്നും ചെയ്യലും നടക്കില്ല. ഇതിൻ്റെ ഉടമസ്ഥൻ്റെ കയ്യിൽ കിട്ടിയാൽ മാത്രം തന്നെയാണ് ഇതിൻ്റെ അലേർട്ട് ഓഫ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. കാരണം ബാറ്ററി ഒന്നും ഊരിൽ എന്തായാലും ഇപ്പോൾ നടക്കില്ല, അല്ലെങ്കിൽ പിന്നെ എറിഞ്ഞു പൊട്ടിക്കണം. അത്രമാത്രം ഇതിൽ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഒട്ടനവധി സെറ്റപ്പുകളുണ്ട് നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷനിൽ. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കണം ഈ ഒരു ഇന്ന് കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കുന്ന ഈ ഒരു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടമായിട്ടില്ലെങ്കിൽ വീടിന് താഴെ ഒരു ഡിസ്ലൈക്ക് ബട്ടൺ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് കൂട്ടുകാരുടെ വിയോജിപ്പും രേഖപ്പെടുത്താവുന്നതാണ്. നമുക്ക് പരിചയപ്പെടാം ഇന്നത്തെ ഒരു ആപ്ലിക്കേഷനെ. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് ഇതുപോലൊരു ലൈസൻസ് അഗ്രിമെൻ്റാണ് കാണാൻ കഴിയുക. താഴത്തെ ഒരു ഓക്കെ എന്ന് കാണാൻ കഴിയും, അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് ഇതുപോലെ കുറച്ച് ഓപ്ഷൻസുകൾ ഇവിടെ കാണാൻ കഴിയും. അതായത് ചാർജർ ഡിറ്റക്ഷൻ മോഡ്, സെക്കൻഡ് വൺ മോട്ടീഷൻ ഡിറ്റക്ഷൻ മോഡ്, തേർഡ് വൺ പ്രോക്സിമിറ്റി ഡിറ്റക്ഷൻ മോഡ്, ഏറ്റവും താഴെയായി സിം ഡിറ്റക്ഷൻ മോഡ്. ഇനി നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കൺട്രോൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിനൊരു സെക്യൂരിറ്റി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഏതെങ്കിലും ഓപ്ഷൻ്റെ മുകളിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഉടൻ തന്നെ ഇതുപോലൊരു കൺഫർമേഷൻ നിങ്ങളോട് ചോദിക്കും, ഒരു പിന്നോ പാറ്റേണോ ഇടട്ടെ എന്ന്. അപ്പോൾ നമുക്കിവിടെ ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ രണ്ട് സെക്യൂരിറ്റി മെത്തേഡ് കാണാൻ കഴിയും, പാറ്റേൺ ഓർ പിൻ എന്നുള്ളത്. നിങ്ങൾ ഏത് സെക്യൂരിറ്റിയാണോ ചൂസ് ചെയ്യുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പിന്നാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം താഴെ ഇതുപോലൊരു വിൻഡോ വരും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാസ്വേഡ് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെ ഒരു ടിക്ക് ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഒരിക്കൽ കൂടി ആ പാസ്വേഡ് അവിടെ റീടൈപ്പ് ചെയ്യാം, ശേഷം ഓക്കെ കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ ആപ്ലിക്കേഷൻ സെറ്റായി കഴിഞ്ഞു. ഇനി നമുക്ക് ചാർജർ ഡിറ്റക്ഷൻ മോഡ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഫോൺ ഞാൻ ചാർജിന് ഇടുകയാണ്. ഇപ്പോൾ ചാർജിനിട്ടിട്ട് ഞാനിവിടെ ടേബിളിൽ വെച്ചു. ഇനി നമുക്കിവിടെ ചാർജർ ഡിറ്റക്ഷൻ മോഡ് ഉണ്ട്, അതൊന്ന് ഓൺ ചെയ്തിടാം. ഇപ്പോൾ കൂട്ടുകാർക്ക് കാണാൻ കഴിയും ചാർജർ ഡിറ്റക്ഷൻ മോഡ് ആക്ടിവേറ്റഡ് ആണ്.
സ്ക്രീനൊക്കെ ഓഫ് ചെയ്ത് വെച്ചു. ഇനി എൻ്റെ അനുവാദമില്ലാതെ ഈ ഒരു ഫോണ് ആരെങ്കിലും ചാർജർ ഊരി കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നു എന്നും ചെക്ക് ചെയ്യാം. നമ്മുടെ പാസ്വേഡ് എന്താണോ ആ ഒരു പാസ്വേഡ് കൊടുത്താൽ മാത്രമാണ് നമ്മുടെ ഫോണിൻ്റെ സൈറൺ നിൽക്കുകയുള്ളൂ. ഇനി ബാക്കിയുള്ള ഓപ്ഷനും കൂടി നമുക്ക് പരിശോധിക്കാം. മോട്ടിവേഷൻ ഡിറ്റക്ഷൻ മോഡുണ്ട്, നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ മൊബൈൽ ഫോൺ ഇപ്പോൾ ഈ ഒരു പ്ലേസിലാണ് ഇരിക്കുന്നത്. നമ്മൾ മോട്ടിവേഷൻ ഡിറ്റക്ഷൻ മോഡ് ഓൺ ചെയ്ത് വെച്ചു. ഇവിടെ നിന്നും ആരെങ്കിലും ഈ ഒരു മൊബൈൽ ഫോണിനെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ ഫോണിന് എന്ത് സംഭവിക്കുന്നു നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഫോൺ ഇവിടുന്ന് എടുക്കുകയാണ്. നമ്മുടെ പാസ്വേഡ് അടിച്ചാൽ മാത്രമാണ് നമ്മുടെ ഫോണ് ഓഫ് ആവുകയുള്ളൂ. ഇനി മൂന്നാമതായിട്ട് കൂട്ടുകാർക്ക് പ്രോക്സിമിറ്റി ഡിറ്റക്ഷൻ മോഡ് ഉണ്ട്, നമുക്ക് അതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. എന്നിട്ട് ഞാൻ ഈ ബാഗിൻ്റെ ഉള്ളിലോട്ട് വയ്ക്കുകയാണ്, ബാഗിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ലോക്ക് ചെയ്തു. ഇനി ആരെങ്കിലും നമ്മുടെ ബാഗിൽ നിന്ന് ആ സാധനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ഇനി നമുക്ക് നാലാമത്തെ ഓപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്യാം. സിം ഡിറ്റക്ഷൻ മോഡ് ക്ലിക്ക് ചെയ്യാം. 18:40 പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കാം. ഓക്കെ കൊടുക്കാം. നമ്മളുടെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. ടെസ്റ്റ് കൊടുക്കാം. ഓക്കെ കൊടുക്കാം. ചെറിയൊരു പ്രോഗ്രസ്സിങ്. ഇത്തരം ഡീറ്റെയിൽസുകൾ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. സേവ് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ഇമെയിൽ ഐഡിയിലോട്ട് നമ്മുടെ സിമ്മിൻ്റെ സീരിയൽ നമ്പർ അതോടൊപ്പം തന്നെ സിമ്മിൻ്റെ മൊബൈൽ നമ്പർ അടക്കം മെയിലിലോട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ എത്തിച്ചു തരും. അതായത് നമ്മുടെ മൊബൈൽ ഫോണ് നമ്മുടെ അനുവാദം കൂടാതെ വേറെ ആരെങ്കിലും ഒരു പുതിയ സിം ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തമായിട്ടും അത് നമുക്ക് എത്തിച്ച് തരുന്നതാണ്. ഇന്ന് കൂട്ടുകാരെ വേണ്ടി പങ്കുവെച്ച ഈ ഒരു ആപ്ലിക്കേഷൻ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ട കൂട്ടുകാർക്കെല്ലാം ഒരിക്കൽ കൂടി നന്ദി. ഇന്നത്തേക്കൂടെ സൈനിങ് ഔട്ട്, കെ ന്യൂസ്.